എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഖത്തറിൽ വളരെ ടേസ്റ്റിയായി ചിക്കൻ ചുട്ടത്, മീൻ പൊള്ളിച്ചത്, കാട ഫ്രൈ ലഭിക്കുന്ന ഒരു ഹോട്ടലിനെ കുറിച്ചാണ്. അത്രയൊന്നും കഴിച്ചിട്ടാലോ? വേറെന്തോ ദമ്മാട്ടി അങ്ങനെ സാധാരണ ഞാൻ നെയ്ച്ചോറ് എല്ലാം കണ്ടു കഴിഞ്ഞാല് കെട്ടിമറിഞ്ഞ് വീകലുണ്ട്. ഇന്ന് അങ്ങനെ പോലും ആയിട്ടില്ല. ഞങ്ങൾ ഓൾറെഡി അന്ന് ഞങ്ങൾക്ക് ഇരിക്കൂർ മണ്ഡലം KMCCൻ്റെ ഇഫ്താർ ഉണ്ടായിരുന്നു. ഇഫ്താറൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഒരു പെട്ടെന്നൊരു ആഗ്രഹം, ഒരു വെള്ളിയാഴ്ചയല്ലേ, ഒന്ന് മീനൊക്കെ എന്തെങ്കിലും പുറത്ത് വരുന്ന കഴിക്കണമെന്ന ആഗ്രഹത്തിലാണ് ഞങ്ങൾ പോയത്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മിഥിലാജും ഫിറോസ്കയും സുഹൈലൊക്കെ പറഞ്ഞത്. വയറുന്നായിരുന്നു. അവർ നന്നായി ഭക്ഷണം കഴിച്ചിരുന്നു. അടിപൊളി ഫുഡായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് വക്രയിൽ നിന്നാണ്. ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഹോട്ടൽ ലൊക്കേഷൻ ഖത്തർ മ്യൂസിയത്തിനടുത്താണ്. അപ്പോൾ എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways. And on we'll go. Through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways. And on we'll go. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ പോകുമ്പോൾ ഓൾറെഡി അത് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവില്ല. മീനൊക്കെ മസാല ഇട്ട് വെച്ചിട്ടുണ്ടാവും. ആ മസാല ഇട്ട് മീനുകൾ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത് അവർ കൊടുക്കുകയാണെങ്കിൽ അവർ ലൈവായിട്ട് ഇതുപോലെ ചിക്കനുണ്ട്, കാടയുണ്ട്, ഫിഷുണ്ട്. ഫിഷൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്. ഒരു പ്രത്യേക രുചിയാണ്. നമ്മൾ എന്താ പറയുക, ശരിയാണ് കൂടുതൽ ഉണ്ടാവാറുള്ളത്. അത് വലുതും ചെറുതും എല്ലാം നമുക്ക് ആവശ്യമുള്ളത്, നമ്മൾ ഏതാണ് നമുക്ക് ചെറുതുമാണ് ചെറുത്, നല്ല അടിപൊളിയായിട്ടുള്ള സാധനമാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ സ്ഥിതി ചെയ്യുന്നത് നമ്മൾ പുതിയ ഖത്തർ മ്യൂസിയത്തിനടുത്ത് നേരെ പിറകുവശത്താണ് നാസ്കോ കഫ്റ്റീരിയ എന്ന് പറഞ്ഞിട്ട്. എല്ലാ രാജ്യക്കാരും എന്താ പറയുക അവിടെ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ಅದಕ್ಕೆ ಮೊದಲೇ one thing person asked me, it's very fantastic. Marvelous that
നമ്മൾ പലപ്പോഴും ചെല്ലുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ഇപ്പം പ്രത്യേകിച്ചിട്ട് ഖത്തർ മ്യൂസിയത്തിലേക്ക് പോകുന്നവർക്ക് മ്യൂസിയം കാണാം. മ്യൂസിയം കണ്ട് കറങ്ങി നടന്ന ശേഷം ക്ഷീണം ഉണ്ടാകുകയാണെങ്കിൽ നാസ്കോയിൽ പോയി കഴിഞ്ഞാൽ വളരെ രുചികരമായ ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല തിരക്കുള്ള ഒരു മിതമായ നിരക്കിൽ ഏതൊരാൾക്കും ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ഹോട്ടലാണ് തന്നെയാണിത്. നമുക്ക് കാണാൻ പറ്റും ഇതുപോലെ കബാബും എല്ലാം മസാലകൾ ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് പോകുന്നത് കാണാൻ പറ്റും. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിറങ്ങുന്ന അവസരത്തിൽ ഞങ്ങളുടെ ടേബിള് ഒരു പൂരം കഴിഞ്ഞ് ഇറങ്ങിയ അവസ്ഥയായിരുന്നു.